ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് തെരണ്ടീനെ ജിഗ് ചെയ്ത് പിടിക്കാൻ ഒരു സ്പോട്ടിൽ വന്നതാണ്. ഇന്ന് ഞങ്ങളുടെ ദിവസം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായൊരു ദിവസമായിരുന്നു. അത് സംഭവിച്ചൊരു 2 ഫിഷിംഗ് റോഡ് 2 ഞങ്ങൾ ഓടിച്ചിരിക്കുകയാണ് ഗായ്സ്. 2 ഓടിച്ചത് റോഡിന്റെ കംപ്ലൈന്റ് കാര്യങ്ങൾ കൊണ്ടല്ല, ഞങ്ങളുടേതായ കുറ്റം കൊണ്ട് മാത്രം ഓടിച്ചു. ഒന്ന് ഞങ്ങൾ കാസ്റ്റ് ചെയ്തപ്പോൾ പുറകിൽ മണ്ണിൽ ഒടക്കി ഒടിഞ്ഞു പോയ റോഡിന്റെ പീസ് കണ്ടോ, 3 ഇത് കണ്ടോ, 2 റോഡ് ഒരേ ബ്രാൻഡിൽ ഒടിച്ചു. ഒന്ന് മണ്ണിൽ കാസ്റ്റ് ചെയ്തപ്പോൾ ഉടക്കി, ഒന്ന് അടിച്ച് കൊള്ളിച്ചപ്പോൾ പുറകിൽ ഒടുക്കി. മൊത്തത്തിൽ നിന്ന് നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു. പക്ഷെ ഒരു മീൻ കിട്ടി, ഞങ്ങൾക്ക് ഒരു ചെറിയ ഒരു തെരണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് പറയാമെന്ന് വിചാരിച്ച് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്താട്ടോ. അപ്പോൾ ഓക്കെ.